പഴയ വീടിൻ്റെ അവിടെ പോയിട്ട് കുട്ടികൾ കളിക്കുന്ന പോലെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് അവിടെ ഒരു വണ്ടി കിടക്കുന്നത്. എന്ത് വണ്ടിയാണെന്ന് ഞാൻ നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഒരു തകർന്ന മോൺസ്റ്റർ ട്രക്ക്. ഞാനാണെങ്കിൽ അതിൻ്റെ പെയിൻ്റ് അങ്ങ് മാറ്റി കേട്ടോ. ഞാൻ അതിനങ്ങ് പച്ച ബ്ലൂ ആക്കി. എന്നിട്ട് ഞാൻ ആ വണ്ടി എടുത്തു കൊണ്ടുപോയി എൻ്റെ വീട്ടിൽ, ഈ ഒരു പഴയ വീട്ടിൻ്റെ ഈ ഒരു പ്ലേ ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് കുറച്ചു നേരം ഞാനൊന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ട് വന്നപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ ആ ഒരു വണ്ടി തന്നെ കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു വല്ലവരും എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ നേരം ഒന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ ഉറങ്ങാൻ വേണ്ടി പോയി. ഉറങ്ങിക്കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴായിരുന്നു ആ ഒരു വണ്ടി കത്തി തരിപ്പണമായി നേരെ കുത്തനെ നിൽക്കുന്നത് കണ്ടത്. എനിക്കൊന്നും മനസ്സിലായില്ല ഇതെങ്ങനെ കത്തിയെന്ന്.